അത്യാവശ്യമായ ഘടകമാണ് ഉപ്പ്. അപ്പോൾ ആ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കടൽമാവ് പോരായ്മ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഞങ്ങൾക്ക് കുറച്ച് പോരായ്മ വന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്തു. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കത് ചെറിയൊരു പരന്ന ഷേപ്പിൽ പരിപ്പോടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയൊരു പരത്തി എടുത്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒന്ന് അത് ഫ്രൈ ചെയ്തെടുക്കാം. കാണാം, ജസ്റ്റ് ഒന്ന് ചെറിയൊരു റൗണ്ട് പോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്താം. എന്നിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള ബജി ഉണ്ടാക്കുന്ന അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇതിനകത്ത്. നമ്മളതിനകത്ത് ജസ്റ്റ് ചിക്കൻ ക്രഷ് ചെയ്ത് ചേർത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് വീട്ടിൽ ചിക്കൻ വാങ്ങിക്കുന്ന ദിവസം ഒരു 5-6 പീസ് ബോൺലെസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിനകത്ത് ക്രഷ് ചെയ്തിട്ട് ഈ സവാള ബജി എന്നുള്ള ഒരു സംഭവം മാറ്റി നമുക്ക് ചിക്കൻ ബജി ആക്കി മാറ്റാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈവനിങ് സ്നാക്സ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് വെക്കുക. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. നല്ല ക്രിസ്പി ആയിരിക്കും. എല്ലാം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് അത് മാറ്റാം. ഇപ്പോൾ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്. വൈകുന്നേരം ഇപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസമല്ലേ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാവുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനോട് അമർത്തി നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.